Hi everyone, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നാൻ ഖട്ടായ് റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. ഇതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മൈദ 165 ഗ്രാം, അതായത് ഒരു കപ്പിൻ്റെ മൂന്നിലൊരു ഭാഗവും, ചെറിയ ചൂടുള്ള നെയ്യ് 1/2 കപ്പ് എടുത്തിട്ടുണ്ട്, പഞ്ചസാര 1/2 കപ്പ് പഞ്ചസാര എടുത്തതിന് ശേഷം പൊടിച്ചെടുത്തത്, പിന്നെ ബേക്കിംഗ് സോഡ 1/4 ടീസ്പൂൺ, ഏലക്ക പൊടിച്ചത്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. മധുരം അധികം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ 1/2 കപ്പ് പഞ്ചസാരനേക്കാളും കുറച്ചെടുത്താൽ മതി. നാൻ ഖട്ടായ് ഉണ്ടാക്കാനായിട്ട് ഒരു മിക്സിംഗ് ബൗളിൽ എല്ലാ ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയ ചൂടുള്ള നെയ്യ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം കൈകൊണ്ട് നല്ലപോലെ കുഴച്ച് സ്മൂത്താക്കി എടുക്കാം. നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഒരു 1 hour അതിനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ബേക്ക് ചെയ്തെടുക്കാനായിട്ട് 180 ഡിഗ്രിയിൽ ഓവൻ പ്രീഹീറ്റ് ചെയ്ത് വയ്ക്കുക. ഇപ്പോൾ 1 hour കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നാൻ ഖട്ടായിൻ്റെ ഷേപ്പിലാക്കിയിട്ട് ബേക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. ഈ ഒരു സൈസിൽ ഈ മെഷർമെൻറ്റ് വെച്ചിട്ട് 16 മുതൽ 18 വരെ നാൻ ഖട്ടായ് കിട്ടും നമുക്ക്. നട്ട്സ് ഇഷ്ടമുള്ളവർക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാം. ൽ 180 ഡിഗ്രിയിൽ 20 മിനിറ്റ് ബേക്ക് ചെയ്യാനായിട്ട് വയ്ക്കുക. ബേക്ക് ചെയ്ത് കഴിഞ്ഞു. ടേസ്റ്റി ആയിട്ടുള്ള നാൻ ഖട്ടായ് റെഡി ആയിട്ടുണ്ട്. ഇനിയത് തണുക്കാനായിട്ട് വയ്ക്കുക.